സംഭവം പുറത്തറിഞ്ഞാൽ അവൾ പിന്നെ ജീവിച്ചിരിക്കില്ല ഡോക്ടർ. ഡോക്ടർ എന്റെ കൂട്ടുകാരെ രക്ഷിക്കൂ, പ്ലീസ് എന്റെ കൂട്ടുകാരെ രക്ഷിക്കൂ ഡോക്ടർ. കൽപ്പനി, കൽപ്പനി, എന്താ കൽപ്പനി? എന്നെ കൊല്ലു ഡോക്ടർ, എന്നെ കൊല്ലു. ഈ അപമാനത്തിൽ നിന്ന് എന്നെ എന്തിനു രക്ഷിച്ചു കൽപ്പനി? കരയാൻ നിനക്ക് പരിപൂർണ വിശ്രമമാണ് വേണ്ടത്. ശരീരവും മനസ്സും ഇളകാൻ പാടില്ല. എനിക്ക് മരിച്ചാ മതി ഡോക്ടർ, മരിച്ചാ മതി. മരണം ഒന്നിനും പരിഹാരമല്ല കുട്ടി. അറിഞ്ഞുകൊണ്ട് ഇനി ഒരു തെറ്റും ചെയ്യരുത്. ഈ കാര്യം ഞാനും നീയും രേവതിയും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, മറ്റാരും അറിയില്ല. ഇത് സത്യമാണ്. സമാധാനമായി കിടക്കൂ, പഠിച്ചു മടുക്കിയാവണം. നല്ലൊരു കുടുംബജീവിതം നിനക്ക് കിട്ടാൻ ദൈവത്തോട് ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഡോക്ടർ, ഹൗ കൈൻഡ് യു ആർ. നമ്മൾ പിരിഞ്ഞു പോയാലും എന്റെ മരണം വരെ ഞാൻ നിന്നെ മറക്കില്ല. ആഹാ, രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് കരയുകയാണോ? സ്നേഹവും വേർപാടും ഒക്കെ ജീവിതത്തിലുള്ളതാണ്. കൽപ്പനെ, സാധനങ്ങളെല്ലാം കാറിൽ കയറ്റിയിട്ട് ഡ്രൈവർ കാത്തു നിൽക്കുന്നു. ആ രേവതി എപ്പോഴാ പോകുന്നേ? 4 മണിക്കുള്ള ട്രെയിനാണ്. കൽപ്പന കുഞ്ഞു മുതലാളിയുടെ ഏക മകൾ. ഈ തറവാട്ടിൽ വരാൻ യോഗ്യതയുള്ള ഒരു പയ്യനെ കണ്ടുപിടിക്കണ്ടേ? അതിനല്ലേ തന്നെ ചുമതലപ്പെടുത്തിയത്. ആ കാര്യം ചെരുപ്പെടുത്തിയിട്ടാ പണിക്കര് വന്നിരിക്കുന്നത്. മുതലാളി, ഒരു വരനെ അന്വേഷിക്കുമ്പോ അയാൾക്ക് 3 സായം ഉണ്ടോന്ന് പണിക്കര് നോക്കും. അതെന്തുവാ? സ്വഭാവം, സമ്പത്ത്, സൗന്ദര്യം. ഇപ്പൊ കണ്ട പയ്യന് 3 ഉണ്ട്. ഇത് 3 എന്നും നിലനിൽക്കുമെന്ന് എന്താ ഒരു ഉറപ്പ്? സ്വഭാവം അത് എപ്പോഴും വേണമെങ്കിലും മാറിയെന്ന് വരാം. പിന്നെ സമ്പത്തും സൗന്ദര്യവും അത് ശാശ്വതമാണോ? എന്നാൽ ഇത് അങ്ങനല്ല മുതലാളി. 3 നല്ല ബലമാ, തറവാട്ടി പറഞ്ഞ ചെറുക്കനാ. ശരി, നമുക്ക് ആലോചിക്കാം. എന്നാൽ അടുത്ത ഞായറാഴ്ച പെണ്ണ് കാണാൻ വരാൻ ഞാൻ ഏർപ്പാട് ചെയ്യട്ടെ. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്നാ പണിക്കർ ഇങ്ങോട്ട് ഇറങ്ങുക. എന്താ മോളെ? അവര് വന്ന് കണ്ടിട്ട് പോട്ടെ മോളെ. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായും അച്ഛൻ വിവാഹം നടത്തില്ല. എന്താ? ശരി, ഞാൻ പ്രശ്നം വരുന്നു പോവുക. എന്നിട്ട് എന്തായി പണിക്കറേ? എന്താകാനാ, 10 മണിക്കാ മുഹൂർത്തം വെച്ചിരുന്നത്. 11 മണിയായിട്ടും ചെറുക്കനെയും കൂട്ടിനെയും കണ്ടില്ല. പെണ്ണിന്റെ ആൾക്കാർ ചൂടാകാതിരിക്കുമോ? അവർ ഓടിച്ചിട്ട് എന്നെ പിടിച്ചു. എന്നാ വേണ്ടില്ലായിരുന്നല്ലോ. പെണ്ണിന്റെ അമ്മാവൻ താലി എടുത്ത് എന്റെ നേരെ നീട്ടിട്ട് പറഞ്ഞു, കെട്ടാ കഴിവേരെ,
അല്ലെങ്കിൽ കുത്തി കുടലേ എടുത്തളയൊന്ന്. ഞാൻ കണ്ണു അടച്ചുകൊണ്ട് അങ്ങ് കെട്ടി. അങ്ങനെ എന്റെ കല്യാണം. എന്താ പേര്? കൽപ്പന. ഏതുവരെ പഠിച്ചു? ബിഎസ്സി. വിജയ, നമുക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പെണ്ണിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇനി എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് ചേച്ചി ഒന്ന് ചോദിച്ചു. എന്റെ അനിയൻ ഇങ്ങനെ എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തില്ല. കൽപ്പനയ്ക്ക് വിജയനെ ഇഷ്ടപ്പെട്ടു? അവളെന്താലിയോ ഒന്നും മിണ്ടാതെ പോയത്. മൗനം സമ്മതമെന്ന പ്രമാണം. വിളിക്കണേ, എന്തോ പണസംബന്ധമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഇവിടെ ഏകമകൾ, അവിടെയും ഏകമകൻ. നദി കടലിലോട്ടാണ് ഒഴുകി ചെല്ലാറുള്ളത്. പക്ഷേ കടല് കടലിലോട്ട് ഒഴുകി ചെന്നെന്ന് പറഞ്ഞ പോലെ ഈ ബന്ധം. എന്തെങ്കിലും കാരണം പറഞ്ഞ് വിവാഹം വേണ്ടെന്ന് വെക്കൂ. എന്നെ രക്ഷിക്കൂ ഡോക്ടർ, എന്നെ രക്ഷിക്കൂ. കരയാതെ, ഞാൻ പല രോഗികളുടെയും ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. പിന്നീട് അവരെ പൂർണ്ണ ആരോഗ്യത്തോടെ കണ്ടുമുട്ടിയപ്പോൾ എന്നിൽ ഡോക്ടർ സന്തോഷിച്ചു. കൽപ്പനയുടെ കാര്യത്തിൽ എനിക്കുള്ള സന്തോഷം അതിലും എത്രയോ വലുതാണെന്നറിയാമോ ഡോക്ടർ? അന്ന് ഞാൻ പറഞ്ഞ വാക്കുകൾ നിനക്ക് ഓർമ്മയുണ്ട്? ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തവരാരുമില്ല. അറിയാതെ ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ നിന്നെ ശിക്ഷിക്കാനല്ല, രക്ഷിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഡോക്ടർ, ധൈര്യമായിരിക്കൂ. ഈ വിവാഹം ഞാൻ നടത്തും. നിങ്ങൾ സന്തോഷമായി ജീവിക്കൂ. ചേച്ചി എന്താ രഹസ്യം പറയുന്നത്? അവക്ക് നിന്നെ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുകയായിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? ഇഷ്ടപ്പെട്ടില്ലെന്ന്. എന്നാൽ അതിന്റെ കാര്യം ഒന്ന് ചോദിക്കണമല്ലോ. അവിടെ നിക്ക്. ഈ കാര്യം പറഞ്ഞ് അവളെ ഒന്നുകൂടെ കാണാൻ വന്നതല്ലേ? നിന്നെ അവൾക്ക് വളരെ ഇഷ്ടമായി, പോരെ. എന്നാലും ഞാൻ നേരിട്ടൊന്ന് ചോദിക്കുന്ന വിരോധമുണ്ടോ? ആ, അതൊക്കെ കല്യാണം കഴിഞ്ഞ് ചോദിച്ചാ മതി. ആ പൊന്നു മുമ്പ് എന്നാ വേറൊരു കാര്യം ചെയ്യാം, ഞാൻ പോയേക്കാം. കൽപ്പനി, ഞാൻ ഇറങ്ങട്ടെ.